അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി അഷ്ടമുടി ഹെർബൽ ഫിഷാണ്. കുറച്ച് വ്യത്യസ്തമായ കൂട്ടുകളൊക്കെ ഉപയോഗിച്ച് ഇതിനെ പൊള്ളിച്ചെടുക്കലാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. സംഗതി അടിപൊളി കേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നമുക്ക് ഇതിൻ്റെ ചെളുക്കിയൊക്കെ ഒന്ന് നല്ലപോലെ കളയണം. ചെളുക്ക, ചെതമ്പൽ എന്നൊക്കെ പറയും. ഓരോ സ്ഥലത്ത് ഓരോരോ പേരാണിത്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇതുപോലെ കല്ലിപ്പിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് നല്ല സുന്ദരനാക്കിയിട്ട് ലെയറിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ ശരിക്കും ഉള്ളിൽ പോകും. ഇനി നമുക്ക് കുറച്ച് കറി കൂടെ വന്ന് വിരിച്ചു കൊടുത്താൽ കറക്റ്റായി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിന് മുകളിൽ മീൻ വെച്ചിട്ട് ഇതിൻ്റെ മസാലയൊക്കെ തേക്കാം. നമ്മുടെ മീനിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ അരച്ച മസാല റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളതിൻ്റെ മുകളിൽ പുരട്ടാൻ പോകുന്നത്. നമ്മൾ ഉപ്പ് മാത്രമേ ഈ മസാലയിൽ ഇടുന്നത്. കാരണം ഉപ്പ് നമ്മൾ മുന്നേ ഉപ്പും കുരുമുളകും ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചാണ് മീൻ. പിന്നെ നമുക്ക് തിരിച്ചിട്ടിട്ട് അപ്പുറത്തും മസാല തേക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. എന്തായാലും നല്ല സൂപ്പർ മസാലയാണ്. നമ്മൾ ഒരു കെമിക്കൽ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. വെളിച്ചെണ്ണ വരെ നമ്മളിവിടെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. നമ്മൾ മസാലയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇലനെ കറക്റ്റായി മടക്കി ഇതിന് കെട്ടിയെടുക്കണം. ഓരോരോ തലയ്ക്കുന്നായിട്ട് നമുക്ക് ഇതിന് നല്ലവണ്ണം കെട്ടിക്കൊടുക്കാം. അങ്ങനെ നമ്മളിതിനെ സൂപ്പറായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചുട്ടെടുക്കണം, പൊള്ളിച്ചെടുക്കണം. അടിപൊളി. ഇനി നമ്മുടെ പൊതി അഴിച്ചെടുക്കാം. ഇവിടെ ഇരിക്കട്ടെ, അടിയിലിരുന്നോട്ടാ. നല്ല മണം, കണ്ട സൂപ്പർ മണം. നല്ല ചൂടുണ്ടാ, നല്ല ചൂട്. പുക വരുന്നുണ്ടാ. സംഗതി അടിപൊളി. നല്ല സൂപ്പറായിട്ട് പഞ്ഞു പോലെ ആയിരുന്നു തോന്നാ. എന്താ ഇറച്ചിയൊക്കെ അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ് സാധനം. എന്താ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ചൂടുണ്ട്, നല്ല ചൂട്. ഇതിൽ മസാലയെ കൂടിയിട്ട് നല്ല ലേശം മുക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് പൊളിയാ. അടിപൊളിയായിട്ട് സൂപ്പർ സംഭവം, സൂപ്പർ. നമ്മൾ ആദ്യം ഇട്ട് വെച്ച ഉപ്പില്ലേ, നല്ലോണം ഇതിൽ പിടിച്ചിട്ടുണ്ട് ആ മീറ്റ് ഇറച്ചിൽ അല്ലേ. പൊളി സാധനം, പൊളി സൂപ്പർ അടിപൊളി. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് സംഭവം. നല്ല ചൂടുണ്ട്, അതാണ് ഇപ്പോൾ തൊടാൻ പറ്റാത്തൊരവസ്ഥയാണ്. അയ്യോ ഇതെന്താ വെന്ത് വാലൊക്കെ വിട്ട് വരാൻ തന്നതാ. അത്രയേ ഉള്ളൂ. മീനല്ലേ പിന്നെ പെട്ടെന്ന് വേകും. നമുക്ക് ഇതിനെ ഒരു പീസ് മുറിച്ചെടുക്കുന്നതാണ്. പിടിക്കാൻ പറ്റില്ല, ശരിക്കും നല്ലോണം വെന്തതാണ്. എല്ലാം കിഴിഞ്ഞ് വരാൻ തുടങ്ങി. മീൻ റോഹു അല്ലാതെ വേറെ എന്തെങ്കിലും ഇതിരിച്ചിരി മുള്ളു കൂടുതലാണ് ഈ റോഹുവിൽ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ക്ഷമയോടെ ഇത് കഴിക്കണം. മുള്ളു കണ്ട ഒരു വൈ ഷേപ്പിലുള്ളൊരു മുള്ളില്ലേ, ഇതാണ് റോഹുവിൻ്റെ മുള്ളുക. ഇങ്ങനെ വൈ പോലെ ഇരിക്കണ്ട. മുള്ളു കൂടുതലാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾക്കിവിടെ മറ്റേ എന്താ പറയുക ഹമൂർ അങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ട് വന്നു. ഇത് ക്ഷമയോടെ ഇങ്ങനെ ഇരുന്നിട്ട് പതുക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒന്നര അടിപൊളി പറഞ്ഞാൽ അടിപൊളി അല്ലേ, അടിപൊളി, ഒന്നും പറയാനില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളെ. ഇതേപോലെ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി. എന്ത് മീനിൽ വേണമെങ്കിൽ നമുക്ക് പരീക്ഷിക്കാം. ഇന്ന മീൻ തന്നെ വേണമെന്നില്ല. ഓരോരോ മീനിൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഇനിയും ഇതിൻ്റെ ടേസ്റ്റ് കൂടും. അതാണ് സത്യാവസ്ഥ.